ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരുടെയും പ്രോത്സാഹനം എനിക്ക് ആവശ്യമാണ്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ബോട്ട് ബ്ലൂടൂത്ത് സ്പീക്കറായിട്ടാണ്. ഈ ബോട്ട് സ്റ്റോൺ 1400 ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങിയപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു യൂസേഴ്സ് മാനുവല്, ഒരു സി ടൈപ്പ് ചാർജിങ് കേബിള്, കൂടാതെ ഓക്സിലറി കേബിളും കിട്ടിയിരുന്നു. ഒരു കൊല്ലമായി ഞാൻ ഈ ബോട്ട് ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങിയിട്ട്. അപ്പോൾ ഒരു കൊല്ലത്തിന് ശേഷം ഇതിൻ്റെ പെർഫോമൻസ് കറക്റ്റായിട്ട് നിങ്ങളോട് പറയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ പോക്കറ്റ് ഒരിക്കലും കാലിയാവരുത്, അവർ സ്പെൻഡ് ചെയ്ത പൈസയ്ക്ക് ഒരിക്കലും നഷ്ടം സംഭവിക്കരുത്. അതുകൊണ്ടാണ് ഒരു കൊല്ലത്തിന് ശേഷം കറക്റ്റായിട്ട് ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഒരു കൊല്ലത്തിന് ശേഷം ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. കമ്പനി ഹൈലൈറ്റ്സ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഡൈനാമിക് 30 വാട്ട് പവർഫുൾ സൗണ്ട്, അതായത് 15+15, 15 ലെഫ്റ്റ് 15 റൈറ്റ്, അങ്ങനെ രണ്ട് സ്പീക്കേഴ്സാണ് 15 വാട്ടിൻ്റെ തന്നിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ 30 വാട്ട് ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. പവർ പാക്ഡ് 2500 mAh ബാറ്ററി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 2500 mAh ബാറ്ററി ഇതിനുണ്ട്. അപ്പോൾ ഏകദേശം എനിക്കൊരു 4 മണിക്കൂറോളം പ്ലേ ബാക്ക് കിട്ടുന്നുണ്ട് ഈ 2500 mAh ബാറ്ററി ഒരു പ്രാവശ്യം ചാർജ് കഴിഞ്ഞ ശേഷം. ഒരു മീഡിയം വോളിയത്തിലാണ് ഞാൻ വെക്കുക, ഫുള്ളായിട്ട് വോളിയം ഞാൻ വെക്കാറില്ല. സപ്പോർട്ട്സ് ടു വയർലെസ് കണക്ടിവിറ്റി, വയർലെസ് ആയിട്ട് ഇത് കണക്ട് ചെയ്യാം. പിന്നെ പറഞ്ഞിരിക്കുന്നത് ഓക്സിലറി USB കമ്പാറ്റബിലിറ്റി, ഓക്സിലറി കണക്ട് ചെയ്യാം. ഓക്സിലറി കേബിൾ ഇതിൻ്റെ കൂടെ അവർ തന്നിട്ടുണ്ട്. അതുകൂടാതെ USB കമ്പാറ്റബിലിറ്റി, USB C ടൈപ്പാണ്. USB ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. നമുക്ക് ഫ്ലാഷ് ഡ്രൈവോ വേറെ എന്തെങ്കിലും എക്യുപ്മെൻറ്റ്സ് ഡിവൈസസ് ഇതായിട്ട് കണക്ട് ചെയ്യാം. വയർലെസ് ബ്ലൂടൂത്ത് എക്സ്പീരിയൻസസ് V4.2, വയർലെസ്സും ബ്ലൂടൂത്തും കണക്ട് ചെയ്യുന്നത് V4.2 ആയിട്ടുള്ള വെർഷനാണ്. IPX5 വാട്ടർ റെസിസ്റ്റൻസ്, IPX5 വാട്ടർ റെസിസ്റ്റൻസ് പറയുമ്പോൾ വെള്ളം ഇതിൽ ഫ്ലാഷ് ആവുകയോ മഴ നനയുകയോ ചെയ്യുകയാണെങ്കിൽ ഇതിൽ വെള്ളം കയറില്ല, അത്രത്തോളം വാട്ടർ പ്രൂഫാണ്. പിച്ച് പെർഫെക്റ്റ് വിത്ത് 2 ഈക്വലൈസർ മോഡ്സ്, 2 ഈക്വലൈസർ മോഡ്സ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. C ടൈപ്പ് ചാർജിങ് ആണ്. ഈസി ആക്സസ് ഇൻ്റഗ്രേറ്റഡ് കൺട്രോൾസ്, അപ്പോൾ ഈസി ആക്സസ് ചെയ്യാം, അത് പെട്ടെന്ന് നമുക്ക് കയ്യെത്താവുന്ന രൂപത്തിലുള്ള കൺട്രോൾസാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് കമ്പനി ഇതിൽ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 2020 നവംബർ മാസത്തിലാണ് ഇത് ഞാൻ ആമസോണിൽ നിന്ന് 4500 രൂപയ്ക്ക് വാങ്ങുന്നത്. അന്ന് ഇതിന് ഓഫർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ വില 5500 രൂപ അടുത്ത് തന്നെയാണ് ആമസോണിൽ കിടക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം എപ്പോഴും ഓൺലൈനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഐറ്റംസ്. 2018 മാർച്ചിൽ ഇതേപോലെ വേറൊരു കമ്പനിയുടെ ബ്ലൂടൂത്ത് സ്പീക്കർ ഞാനൊരു 3000 രൂപയ്ക്ക് ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായി. ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ സൗണ്ട് വേരിയേഷൻ വന്നു തുടങ്ങി, സൗണ്ടിൻ്റെ പതർച്ച വന്നു തുടങ്ങി. ഞാൻ ഉടനെ തന്നെ അവരുടെ കസ്റ്റമർ കെയർ ആയിട്ട് ബന്ധപ്പെട്ടു. അവരുടെ കസ്റ്റമർ കെയർ ഓഫീസ് കൽക്കട്ടയിലാണ്. അവര് പറഞ്ഞു, ഗ്യാരണ്ടി പീരീഡ് ആണെങ്കിൽ ഇങ്ങോട്ട് അയച്ചിരിക്കെ ഞങ്ങൾ റിപ്പയർ ചെയ്ത് തിരിച്ചയച്ചു തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞു, ഒരു കൊല്ലം കഴിഞ്ഞു, ഒരു 13ാമത്തെ മാസമാണത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ല, ഗ്യാരണ്ടി പീരീഡ് മാത്രമേ ഞങ്ങൾക്ക് റിപ്പയർ ചെയ്ത് തരാനുള്ള അനുവാദമുള്ളൂ, നിങ്ങൾ ലോക്കലായിട്ട് എവിടെയെങ്കിലും കൊണ്ട് റിപ്പയർ ചെയ്യിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഇവിടെ എൻ്റെ തൊട്ടടുത്തുള്ള ടൗണിൽ പോയിട്ട് ഒരു പ്രമുഖ ടെക്നീഷ്യനെ കാണിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇമ്പോർട്ടൻറ്റ് ബോർഡാണ്, ഇതിൻ്റെ കോമ്പണൻസ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഔട്ട്പുട്ട് കിട്ടില്ല. അതായത് നല്ല ഇമ്പമുള്ള പാട്ട് കേൾക്കാനായിട്ട് നല്ല ഫ്രീക്വൻസി, എല്ലാ ഫ്രീക്വൻസിയുള്ള സൗണ്ട് നമുക്ക് പുറത്തേക്ക് കിട്ടണം, അത് കിട്ടില്ല. അപ്പോൾ ദയവായി നിങ്ങൾ ഈ ഇലക്ട്രോണിക് സാധനങ്ങൾ ഓൺലൈൻ വഴി വാങ്ങിക്കുമ്പോൾ സൂക്ഷിക്കുക. ഇതുപോലത്തെ ഇലക്ട്രോണിക് ഐറ്റംസ് വാങ്ങുമ്പോൾ ആ കമ്പനിയുടെ സർവീസ് സെൻറ്റേഴ്സ് നിങ്ങളുടെ അടുത്ത ടൗണിലോ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിലോ ഉണ്ടായിരിക്കണം എന്ന് നിങ്ങൾ നിർബന്ധം വയ്ക്കുക. ഇത് ബോട്ട് സ്റ്റോൺ 1400 മിനി മോഡലാണ്. നല്ല സ്ട്രോങ് ബോഡിയാണ് ഇതിന് കമ്പനി കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി പ്ലാസ്റ്റിക് കൊണ്ടാണിത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ സ്പീക്കർ പോർഷനിൽ അത് നല്ലൊരു മെഷ്, അയൺ മെഷ് തന്നെ അത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നല്ലൊരു സ്ട്രോങ് ബെൽറ്റ് ഇതിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഷോൾഡറിൽ തൂക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഇത് കുറച്ച് വെയിറ്റ് ഉണ്ട്. മിക്കവാറും അത് ആ വെയിറ്റ് വരുന്നത് ബാറ്ററിയുടെ ആയിരിക്കും. അവർ പറഞ്ഞല്ലോ നല്ലൊരു ബാറ്ററി ബാക്കപ്പ് ഇതിനുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറയിൽ തന്നിരിക്കുന്ന സ്ലോട്ട് തുറന്നിട്ട് അതിൻ്റെ പ്രൊവിഷൻസൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. അത് ആദ്യം ഞാൻ പറയാൻ പോകുന്നത് ഇതെങ്ങനെ ചാർജ് ചെയ്യാമെന്നാണ്. അത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അറിയാവുന്നവർ 90-99% അറിയാവുന്നവരായിരിക്കും. എന്നാലും എന്നോട് ക്ഷമിക്കുക, അറിയാത്തവരുണ്ടാവും. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഈ സി ടൈപ്പ് ഇവിടെ ഈ സ്ലോട്ട് ഇൻസെർട്ട് ചെയ്യാം. ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞു കറണ്ട് ഓൺ ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് ടോപ്പിൽ ഒരു ഇൻഡിക്കേറ്റർ കത്തും. ഇതാണ് ചാർജ് ചെയ്യുന്നതിനുള്ള ഒരു ഇൻഡിക്കേറ്റർ. ചാർജ് ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കെട്ടുപോകും. ഈ ഇൻഡിക്കേറ്റർ പിന്നെ കത്തില്ല. അതാണ് ചാർജ് ഫുള്ളായി എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇനി നമുക്ക് 3.5 mm ജാക്ക് ഘടിപ്പിച്ച് നോക്കാം. ഇതിലൊരു സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. 3.5 mm ജാക്കാണ് ഇതിൽ ഇൻസെർട്ട് ചെയ്യാം. ഇനി അതിൻ്റെ മറ്റേ അറ്റം ഏതെങ്കിലും ഡിവൈസിൽ നിങ്ങൾക്ക് സൗണ്ട് ഔട്ട്പുട്ട് തരുന്ന ഏതെങ്കിലും ഡിവൈസിൽ കണക്ട് ചെയ്യുക. ഞാനിപ്പോൾ എക്കോ ഡോട്ടിലാണ് ഇത് കണക്ട് ചെയ്യുന്നത്. ഞാൻ എക്കോ ഡോട്ടിലാണ് ഇത് വൈഫൈ ആയിട്ടും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഓക്സിലറി കണക്ട് ചെയ്തിരിക്കുന്നത് എക്കോ ഡോട്ടിൽ തന്നെയാണ്. നമുക്കിതിൻ്റെ പെർഫോമൻസ് പിന്നീട് നോക്കാം. ഇനി ഫ്ലാഷ് ഡ്രൈവ്, നമുക്ക് ഇതിൽ ഇഷ്ടംപോലെ ഗാനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വോയിസ് ആയിട്ടുള്ള ഐറ്റംസ് ഇതിൽ ലോഡ് ചെയ്തിട്ട് നമുക്കിതിവിടെ കണക്ട് ചെയ്യാവുന്നതാണ്. കണക്ട് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് തന്നെ പ്ലേ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പിന്നിലത്തെ 3 സ്ലോട്ടുകൾ തന്നിരിക്കുന്നതിൻ്റെ ഉപയോഗങ്ങൾ. ഓൺ ഓഫ് ഫംഗ്ഷൻ കൂടാതെ ഈ കീയിൽ 2 പ്രൊവിഷനും കൂടി ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒന്ന് അല്പനേരം പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഓൺ ആവും. ബ്ലൂ കളറിൽ LED ലൈറ്റ് ഇവിടെ ഓൺ ആയിട്ടുണ്ട്. ഇതിപ്പോൾ സെർച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ബ്ലൂടൂത്ത് സെർച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ മൊബൈൽ ഫോണായിട്ട് കണക്ട് ചെയ്യണം. ഇവിടെ പെയറിങ്ങിന് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഇവിടെ പെയർ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. ബോട്ട് സ്റ്റോൺ 1400 ഇത് ഓൾറെഡി പെയറായി. ഇത് കൂടാതെ ഒന്ന് പ്രസ് ചെയ്ത് വിട്ടുകഴിഞ്ഞാൽ ഇത് ഓക്സിലറി ആയിട്ട് കണക്ട് ചെയ്യും. ഈ ബ്ലൂ ലൈറ്റ് മാറി ഗ്രീൻ ലൈറ്റ് ആയിട്ട് മാറുകയും ചെയ്യും. ഇനി നമുക്ക് മ്യൂസിക് പ്ലേ ചെയ്തതിന്റെ പെർഫോമൻസ് ഒന്ന് നോക്കാം. ഞാൻ എൻ്റെ മൊബൈലിൽ നിന്നാണ് സോങ് പ്ലേ ചെയ്യുന്നത്. സൗണ്ട് ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഈ ഡിവൈസിന്റെ സൗണ്ട് നിങ്ങൾ കേട്ട് കാണും. ഞാനിവിടെ റെക്കോർഡ് ചെയ്ത മൈക്കും അതുപോലെ തന്നെ നിങ്ങൾ അത് കേൾക്കുന്ന ഡിവൈസിനെയും ആസ്പദമാക്കിയിട്ടിരിക്കും അതിന്റെ സൗണ്ടിന്റെ ക്വാളിറ്റി നിങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ഹൈ വോളിയത്തിലാണ് ഞാൻ ഇപ്പോൾ വെച്ചിരുന്നത്. ഏറ്റവും കൂടുതൽ വോളിയം വെച്ച് കഴിഞ്ഞാൽ ബേസ് കണ്ടമാനം കയറി വരുന്നുണ്ട്. ചെറിയൊരു ഡിസ്റ്റോർഷൻ സംഭവിക്കുന്നുണ്ട് 100% വോളിയത്തിൽ. ഈ 90 to 95% വോളിയം വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ പ്രോബ്ലംസ് ഇല്ല. പക്ഷെ വലിയ സൗണ്ടാണ്. 95% വോളിയം ഒക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ സൗണ്ടാണ്. ഒരു വീട് മുഴുവനും കേൾക്കാൻ അത് മതി. ഈ ഡിവൈസിൽ ഡയറക്റ്റ് പാട്ട് കേൾക്കുന്നത് കൂടാതെ നമുക്ക് നമ്മളുടെ വീട്ടിലെ TV ആയിട്ടും കമ്പ്യൂട്ടറായിട്ടും ലാപ്ടോപ്പ് ഡെസ്ക്ടോപ്പ് ആയിട്ട് ഇത് കണക്ട് ചെയ്യാം, പെയർ ചെയ്യാം. TV ആയിട്ട് ചെറിയ TV ആണ് നിങ്ങളുടെ വീട്ടിലെങ്കിൽ TV ആയിട്ട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഹോം തിയേറ്ററിൽ കൂടി കേൾക്കുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് ഇത് സമ്മാനിക്കും. ഇത് പ്ലേ ബട്ടനാണ്. ഇതിന്റെ ഉപയോഗം നമ്മളുടെ ഫ്ലാഷ് ഡ്രൈവിൽ സോങ്സ് നിറച്ച് ഈ ഫ്ലാഷ് ഡ്രൈവ് ഇൻസെർട്ട് ചെയ്യാവുന്ന സ്ലോട്ടിൽ കുത്തിയ ശേഷം നമുക്ക് ഇത് പ്ലേ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സോങ്സ് പ്ലേ ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഈക്വലൈസറാണ്, സൗണ്ട് ഈക്വലൈസർ. ഇതിന് 2 മോഡുണ്ട്. ഒരെണ്ണം ഇൻഡോർ മോഡും ഒരെണ്ണം ഔട്ട്ഡോർ മോഡും എന്നാണ് കമ്പനി പറയുന്നത്. ഒന്ന് റൂംസിലൊക്കെ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ ഒരു മോഡിലേക്ക് സെലക്ട് ചെയ്യാം. പിന്നെ പൊടിയിലേക്ക് പോകുമ്പോൾ ഒന്നുകൂടെ അമർത്തി കഴിഞ്ഞാൽ അത് വേറെ മോഡിലേക്ക് സെലക്ട് ആവും.
അപ്പോൾ ഇത്രയും ആണ് കൺട്രോൾ പാനൽ. പിന്നെ കൺട്രോൾ പാനലിന്റെ ഏറ്റവും അറ്റത്തായിട്ട് ചെറിയൊരു ഹോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാണ് മൈക്ക്. നമ്മൾ സാധാരണ ബ്ലൂടൂത്ത് സ്പീക്കറിൽ സംസാരിക്കുന്ന പോലെ തന്നെ ഫോണായിട്ട് പെയർ ചെയ്യുമ്പോൾ എന്തെങ്കിലും കോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പീക്കറായിട്ട് തന്നെ സംസാരിക്കാം. ഈ ബ്ലൂടൂത്ത് സ്പീക്കറെ പറ്റി ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കി കാണും. ഇനി നിങ്ങൾക്കറിയേണ്ടത് ഇത് നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാകുമോ, വർത്ത്ഫുൾ ആണോ എന്നാണ്. അതിലേക്ക് നമുക്ക് കടക്കാം. 80കളിൽ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ടേപ്പ് റെക്കോർഡ് ഉണ്ടല്ലോ, അതിന്റെ ഒരു ഓർമ്മ വെച്ചിട്ടാണ്. ഒരു സ്റ്റീരിയോ ടേപ്പ് റെക്കോർഡ് ഉണ്ടായിരുന്നു. ടേപ്പ് റെക്കോർഡ് ഇപ്പോൾ നിലവിലില്ല, ഇന്നിപ്പോൾ കാണാനും കൂടി കിട്ടുന്നില്ല. അതിന്റെ ഒരു ഓർമ്മ വെച്ചിട്ട് മാത്രമാണ് ഈ ബോട്ട് 1400 ഞാൻ വാങ്ങാൻ കാരണം. അതിന്റെ ഒരു പെർഫോമൻസ് എനിക്കിത് കിട്ടുമെന്ന് തോന്നി. ഞാൻ കുറെ സൈറ്റിൽ പോയിട്ട് ഇതിന്റെ ഡ്രോബാക്ക് എന്താണ്, അഡ്വാൻറ്റേജ് എന്താണ് എന്നൊക്കെ കുറെ സെർച്ച് ചെയ്തു. അപ്പോൾ കുറെ ജനങ്ങളൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ ബോട്ട് 1400 വാങ്ങാൻ കാരണം. അപ്പോൾ ഇന്ന് കാസറ്റില്ല, അപ്പോൾ നമുക്ക് ഫ്ലാഷ് ഡ്രൈവ് വെച്ചിട്ട് പാട്ട് കേൾക്കാം. അല്ലാതെ സൈറ്റിൽ പോയിട്ട് ഇപ്പോൾ ഞാൻ എക്കോഡോട്ട് ഉപയോഗിക്കുന്നുണ്ട്. എക്കോഡോട്ടിൽ കൂടി സൈറ്റിൽ നിന്ന് പാട്ട് ഡയറക്റ്റ് എനിക്ക് ഇതിൽ കേൾക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ വളരെ നന്നായിട്ട് സ്റ്റീരിയോ സോങ്സ് എൻജോയ് ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഏകദേശം ഒരു രൂപം ഈ സ്പീക്കറെ പറ്റി നിങ്ങൾക്ക് ലഭിച്ചു കാണും. നല്ലൊരു എക്സലന്റ് സ്പീക്കറാണിത്. ചെറിയ 2 പ്രോബ്ലം ഞാൻ ഫേസ് ചെയ്തത് വളരെ ചെറിയ മൈന്യൂട്ട് പ്രോബ്ലം ആണ്. അതായത് ബാറ്ററി ബാക്കപ്പ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കുറച്ച് കുറഞ്ഞു. 4 മണിക്കൂർ കൂടുതൽ എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ ടോട്ടൽ വോളിയം കൊടുക്കുമ്പോൾ, അത് ഫുൾ വോളിയം കൊടുക്കുമ്പോൾ ബേസ് കുറച്ച് ഇടറുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ എനിക്ക് ചെറിയൊരു പ്രോബ്ലമായിട്ട് തോന്നിയത്. അല്ലെങ്കിൽ ഈ സ്പീക്കർ വളരെ നല്ല സ്പീക്കറാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ 4500 രൂപ കൊടുത്തത് അത് എനിക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടില്ലെന്ന് ഞാൻ കരുതുന്നു. 1 കൊല്ലമായിട്ടുള്ളൂ, ഇനി അങ്ങോട്ട് എനിക്കറിയില്ല. പക്ഷേ തൃശ്ശൂരും അല്ലെങ്കിൽ എറണാകുളത്തും എൻ്റെ വീടിൻ്റെ ഒരു വിത്തിൻ 50 കിലോമീറ്റേഴ്സ് ഇതിൻ്റെ സർവീസ് സെന്റർ ഉള്ളതുകൊണ്ട് എനിക്ക് യാതൊരു ഭയവുമില്ല. എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്ത് എടുക്കാവുന്നതാണ്. ഒരു പുതിയ വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. നിങ്ങളുടെ പ്രോത്സാഹനങ്ങൾ എനിക്ക് ആവശ്യമാണ്. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. താങ്ക് യു.